ബിജെപി നേതൃത്വവുമായി ഇടഞ്ഞ് സംസ്ഥാന കമ്മിറ്റി അംഗം സന്ദീപ് വാര്യർ പാലക്കാട്ടെ പ്രചാരണ ചുമതല ഒഴിഞ്ഞു. എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ കസേര നൽകിയില്ലെന്നാണ് പരാതി. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിട്ടും അവഗണിച്ചെന്നും ആക്ഷേപമുണ്ട്. വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. വി എസ് രഞ്ജിത്ത് സന്ദീപ് വാര്യറുമായി സംസാരിച്ചിരുന്നു. ഇപ്പോൾ പാലക്കാട്ടുള്ള സന്ദീപ് വാര്യർ പ്രചാരണ ചുമതല ഏതെങ്കിലും ഏറ്റിരുന്നോ ഏൽപ്പിച്ചിരുന്നോ? പുതിയ പ്രചാരണത്തിൽ വളരെ സജീവമായിരുന്നു സന്ദീപ് വാര്യർ. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പാലക്കാട്ട് വലിയ തോതിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നു സന്ദീപ് വാര്യർ. പക്ഷേ കൺവെൻഷന് ശേഷം സന്ദീപ് വാര്യർ പാലക്കാട്ട് പ്രചാരണത്തിൽ ഇല്ല എന്നുള്ളതാണ്. ചുമതല എന്നതിനേക്കാൾ അപ്പുറത്ത് പ്രധാനമായി അവിടെ സി കൃഷ്ണകുമാറിന് വേണ്ടി വലിയ തോതിൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ വിട്ടുനിൽക്കാനുള്ള കാരണമായി പറയപ്പെടുന്നത്. ഒന്ന്, ഈ മുത്താന്തറ ഭാഗത്ത് സി കൃഷ്ണകുമാറുമായിട്ട് അവിടുത്തെ പ്രവർത്തകർക്കുണ്ടായിരുന്ന പ്രശ്നം പരിഹരിക്കാൻ സന്ദീപ് വാര്യർ ഇടപെട്ടത് സി കൃഷ്ണകുമാറിന് ഒരു നീരസമുണ്ടാക്കിയെന്നും അതിനുശേഷം കൃഷ്ണകുമാറും സന്ദീപ് വാര്യരും അത്ര രസത്തിലായിരുന്നില്ല. അതിനുശേഷമാണ് പാലക്കാട്ടെ കൺവെൻഷൻ പരിപാടിയിൽ വേദിയിലിരിക്കാൻ സന്ദീപ് വാര്യർക്ക് അവസരം നൽകിയില്ല, വേദിയിൽ കസേര നൽകിയില്ല എന്ന് ആക്ഷേപിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് അദ്ദേഹം പ്രചരണത്തിലുണ്ടായിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ആ അനുനയ നീക്കത്തിൽ അദ്ദേഹം കൂട്ടാക്കിയിട്ടില്ല. ഒരുപക്ഷേ തുടർ ദിവസങ്ങളിൽ അദ്ദേഹം വന്നേക്കാം. അതിനുള്ള ശക്തമായിട്ടുള്ള അനുനയ നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഏതായാലും സന്ദീപ് വാര്യർ നിലവിൽ പാലക്കാട്ട് പ്രചാരണ പ്രവർത്തനങ്ങൾ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അക്കാര്യത്തിൽ ഈ പ്രചാരണ ചുമതല ഏൽപ്പിച്ചില്ല എന്ന് സംസ്ഥാന നേതൃത്വം തന്നെ പറയുന്നുണ്ട്. പ്രചാരണ ചുമതലകളില്ല, അതായത് ഭാരവാഹികൾക്ക് കൃത്യമായ ചുമതലകൾ അവിടെ വീതിച്ച് നൽകിയിട്ടുണ്ട്. അതിൽ സന്ദീപ് വാര്യർ ഉണ്ടായിരുന്നോ എന്നത് കൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം. രഞ്ജിത്ത്.